ഹലോ അസ്സലാമു അലൈക്കും എവരിവൺ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ആപ്പിൾ എയർപോഡിന്റെ ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ളൊരു ഇയർപോഡിനെ കുറിച്ചാണ്. SoundPeats എന്ന് പറഞ്ഞ ചൈനീസ് ബ്രാൻഡാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ മോഡലായിട്ടുള്ള TrueAir2 എന്ന് പറഞ്ഞ മോഡലാണ് ഞാൻ ഇന്നിവിടെ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ അൺബോക്സിംഗ് റിവ്യൂക്കൊക്കെ നമുക്ക് എടുക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇതാണ് ഞാൻ പറഞ്ഞ ഇയർപോഡ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ബ്ലൂടൂത്ത് 5.0 ആണ്. പിന്നെ Qualcomm ചിപ്സെറ്റ് വെച്ച് വരുന്ന ഒരു ഇയർപോഡാണിത്. പിന്നെ ഡ്യുവൽ മൈക്രോഫോൺ ഉണ്ട് ഇതില്. പിന്നെ 25 hours പ്ലേ ടൈം കിട്ടും. പിന്നെ 4 മണിക്കൂർ മതി ഇത് ഫുൾ ചാർജ് ആവാനായിട്ട്. പിന്നെ മെറ്റൽ പാനലാണ് ഇത് വന്നിരിക്കുന്നത്. USB-C ടൈപ്പ് ചാർജിംഗ് പോർട്ടും ഇതിന്റെ കൂടെ വരുന്നത്. അപ്പോൾ ഇതിന്റെ അൺബോക്സിംഗും റിവ്യൂ ഒക്കെ എല്ലാം നമുക്ക് എടുക്കാം. കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വൈറ്റും ബ്ലാക്കും. ഞാനിപ്പോൾ ചൂസ് ചെയ്തത് വൈറ്റ് ആണ്. കാരണം ആ ഒരു ആപ്പിൾ എയർപോഡിൻ്റെ ആ ഒരു ഫീൽ ലുക്ക് കിട്ടാനും പിന്നെ ഇതെല്ലാം ഈ ഒരു കളർ നല്ല ഇതായിരിക്കും. USB-C ടൈപ്പാണ്. അപ്പോൾ ചാർജിങ് എല്ലാം നല്ല ഫാസ്റ്റ് ആയിരിക്കും നടക്കുന്നത്. പിന്നെ Qualcomm QCC3040 ചിപ്സെറ്റാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്കിത് തുറന്നിട്ടുള്ള എന്തൊക്കെയാണുള്ളത് നോക്കാം. ഇതിൻ്റെ പാക്കിംഗ് എല്ലാം നല്ല അടിപൊളിയാണ്. അതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്നുള്ളത്. ഓക്കെ, ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നോർമലി ചൈനീസ് ഇയർപോഡിൻ്റെ ആ ഒരു ഇതല്ല ഉള്ളത്. ഇത് കണ്ടിട്ട് നല്ലൊരു ഇതായിട്ട് തന്നെ തോന്നുന്നത്. ഇതാണ് ഇയർപോഡ്. ഇത് പറഞ്ഞ പോലെ കണ്ടിട്ട് അത് തനി ആപ്പിൾ എയർപോഡിൻ്റെ അതേ ക്ലോണാണിത് ശരിക്കും പറഞ്ഞത്. ഇതാണ് അതിൻ്റെ ആ ഒരു കേസും ഇത് വരുന്നത്. USB-C ചാർജിങ് പോർട്ട് ഉണ്ട്. പിന്നെ ഒരു LED ഇൻഡിക്കേറ്റർ ഉണ്ട് പവറിൻ്റെ. ഇതെല്ലാം ഇതെന്ന് പറഞ്ഞാൽ പോക്കറ്റിലെല്ലാം കറക്റ്റ് സൂട്ടാവുന്ന അതേ ഇതിലാണ് ഇതിൻ്റെ ഡിസൈൻ ഇട്ടിട്ടുള്ളത്. ഇതിനുള്ളിൽ എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ബാക്കി എങ്ങോട്ടുള്ളത് ഇതിൻ്റെ മാനുവലുണ്ട്, യൂസർ മാനുവൽ. ഫുൾ സംഭവങ്ങൾ ഇതുണ്ട്. പിന്നെ ചാർജിങ് കേബിൾ ഉണ്ട്. USB Type-C ചാർജിങ് കേബിൾ. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള കേബിളാണ്. ഇത്രയും സംഭവങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ചാർജിങ് പോഡ്. ഇതിൽ നമുക്ക് ഈ സാധനം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. ഇപ്പോൾ ഇത് ചാർജ് ഇൻഡിക്കേഷനായി റെഡ് കളറിൽ. ഇപ്പോൾ ഇവിടെ ചാർജിങ് ആവുന്നുള്ള ഒരു ഇൻഡിക്കേഷൻ വേറെ ഉണ്ട്. ഇത് ഇയർപോഡിൻ്റെ ചാർജിങ് ഇൻഡിക്കേഷനാണ്. അപ്പോൾ ഇത് ഫുള്ളായി കഴിഞ്ഞാൽ ഇത് ഗ്രീൻ ആവും, അല്ലെങ്കിൽ അത് ഓഫായി പോകും. ഇത് രണ്ടും ഇപ്പോൾ ചാർജിങ് ചെയ്യണം. സംഭവം ഇതെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതിൻ്റെ ആ ഒരു ഡിസൈനും പിന്നെ വെരി ലോ വെയിറ്റ് ആണ്. നമുക്കിത് ജീൻസിൻ്റെ പോക്കറ്റിലോ എന്തിൻ്റെ മറ്റേ നോർമൽ പാൻറ്റിൻ്റെ പോക്കറ്റിലോ എല്ലാത്തിലും സൂട്ടാവുന്ന തന്നെ ഒരു ഡിസൈനാണ് ഇതിലുള്ളത്. ഇതിന് ആമസോണിൽ അവൈലബിൾ ആണിത്. ഇവിടെ ഞാൻ UAE-യിൽ ഇതിന് 120 ദിർഹംസ് ആണ് ഞാനിത് ഓഫറിന് ആമസോണിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിന് യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂസ് എല്ലാം ഞാനിടാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അൺബോക്സിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ ദെൻ സൈനിങ് ഓഫ്. ട്രാവൽ വിത്ത് ഷെഫി. താങ്ക് യു. ഇതാണ് അതിൻ്റെ പൊസിഷൻ വരുന്നത്. നമ്മൾ കറക്റ്റ് നമ്മുടെ ഇയറിന് സൂട്ടായിട്ടുള്ളൊരു മോഡൽ തന്നെയാണ്.